ഫാന്റാസ്റ്റിക്. എടുത്താ എടുത്താ അടിപൊളി, കുഴപ്പമില്ല. എന്തായാലും വീട് ഓപ്പോ സ്ലിപ്പ് സംഭവം. ഈ ചെരുപ്പേ ഞാൻ പോയിട്ട് കേട്ടോ, ഒന്ന് എന്തായാലും വന്ന സ്ഥിതി കയറി കളയാം. കൂട്ടുകാരെ, നമ്മളിപ്പോൾ നെട്ട വളരെ ഈ താഴെ നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് അയ്യോ ആകെ വെള്ളം പറ്റിക്കിടക്കുന്നു എന്നുള്ള പ്രതീതിയാണ്. പക്ഷേ സംഗതി എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, പ്രകൃതി സൗന്ദര്യത്തിൻ്റെ പര്യായമെന്ന് പറയുന്ന നെട്ടയുടെ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ വെള്ളം പറ്റിപ്പോയെന്നേ ഉള്ളൂ. അതിൻ്റെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ വെറിയായി, ഈ വരൾച്ച മാറി, ഇനി വെള്ളം വരുമ്പോൾ ഇതൊക്കെ പഴയതുപോലെ ശരിയാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുകൂടെ നമുക്ക് നടക്കാൻ പറ്റില്ല, കാരണം ഫുൾ വെള്ളമായിരുന്നു. ഇപ്പോൾ ഇത് പറ്റിയത് കൊണ്ട് നമുക്കത് അതുവഴി നടന്ന് ഈ കാഴ്ചയെ കണ്ടുവരാം. എന്തായാലും നെട്ടയുടെ ഭംഗി ഒരുപാട് പേര് ഇത് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥയെ കണ്ടു മടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മൾ തണ്ടേ അവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ചെറിയ ഇവിടെ ഇങ്ങനെ ചെറിയ നടക്കാനൊരു വഴി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഈ ഗ്യാപ്പിൽ കൂടെ ഇറങ്ങി നെട്ടയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അയ്യോ, ഇപ്പോൾ താഴെ പോയെന്നെ ഗ്രിപ്പില്ലെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ ഇതെന്ന് പറയുന്ന ഇത് സ്ഥലമെന്നറിയാമോ? ഇത് മുഴുവൻ വെള്ളം കൊണ്ട് നിറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഏതാണ്ട് നമ്മളവിടെ നിന്നാണ് ഇൻട്രോ ചെയ്തത്. അവിടെ നിന്ന് ഇങ്ങനെ ചൂണ്ടയൊക്കെ ഇട്ട് ഇപ്പോൾ ഈ പിള്ളേരൊക്കെ ഇഷ്ടംപോലെ മീൻ പിടിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ തന്നെ വറ്റി വരണ്ട് ആകെ വരൾച്ചയുടെ ഒരു ഇതാണ്. ഇത് ഞാനിപ്പോൾ ഓർമ്മിപ്പിക്കുന്നത് വെച്ചാൽ ഈ വെള്ളം ഇത് ശരിക്കും വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാനത് ഭംഗിയായിട്ട് ഇതിൻ്റെ ആ ഒരു ഭംഗി ഇതിനു മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, പഴയ വീഡിയോ നോക്കി അറിയാം. അപ്പം ജസ്റ്റ് ഒന്ന് പോയി വരാം. അപ്പോൾ ഇതാ അവിടെ നിന്ന് നമ്മളിങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഇതുവഴി ഇങ്ങനെ കറങ്ങി ഇതാ ഇങ്ങനെ ഇത് കണ്ട. ശരിക്കും വരൾച്ച എന്നൊക്കെ പറഞ്ഞാൽ ഞെട്ടിപ്പോ. ഇത് ഇങ്ങനെ അങ്ങനെ വരൾച്ച വരാത്തതാണ്. ഇപ്പോൾ ഈ അടുപ്പിച്ച് കുറേ വർഷങ്ങളായിട്ടാണ് ഇങ്ങനെ ഈ വരൾച്ച ഇവിടെ വരുന്നത്. ശരിക്കും തമിഴ്നാട് ബോർഡറാണ്. ഈ തമിഴ്നാട്ടിൽ വെള്ളം ഇപ്പോൾ അവർ വേറെ പ്രോസസ്സ് വഴി ഇവിടുത്തെ വെള്ളം അവർ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യുന്നുണ്ട്. എപ്പോഴും തമിഴ്നാടും കേരളവും തമ്മിൽ ആകെ പ്രശ്നത്തിനാണ് വെള്ളത്തിൻ്റെ വലിയൊരടിയാണ്. അപ്പോൾ നെട്ടയുടെ സൗന്ദര്യം മാറി. ചുരുക്കി പറഞ്ഞാൽ നല്ല നമ്മളെ പണ്ട് ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, നമ്മൾ കൽപ്പന പറഞ്ഞ പോലെ കപ്പപ്പഴം പോലെ ഇരുന്ന ആൾ ഉപ്പുമാവ് ആയി പോലെ ആയി എന്ന് പറഞ്ഞതുപോലെ നല്ല പ്രകൃതി സുന്ദരിയായിരുന്ന നെട്ട ഇപ്പം കപ്പപ്പഴം പോലെ ഇരുന്ന നെട്ട ഇപ്പോൾ ഉപ്പുമാവ് പോലെയായി. അയ്യോ, പരമദയനീയമായിരിക്കുന്നു നെട്ടയുടെ അവസ്ഥ. ഇനി നമ്മളൊരു മാർച്ച് ഏപ്രിൽ കഴിഞ്ഞ് വേനൽ കഴിഞ്ഞ് മഴക്കാലം വരുമ്പോൾ ഇതാകെ മാറി നമ്മുടെ നെട്ട വീണ്ടും പഴയതുപോലെ പൂർണ്ണ സുന്ദരിയാവും. സുന്ദരിന്നോ സുന്ദരനോ എന്നൊക്കെ പറയാം, ഓരോരുത്തരുടെ ചോയ്സിനനുസരിച്ച്. അതായത് കൊക്കിൻ്റെ കാൽപ്പാട് കണ്ട. കണ്ട കൊക്കിനൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലം. അവർക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് കണ്ട പറ്റിയ ഇവിടെ മീൻ പിടിക്കാം.
അങ്ങനെ കൊറ്റികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ചാകരയാണ്. അവരിങ്ങനെ ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. നോക്കി നടന്നില്ലേ പണി പാളും. നമ്മുടെ ആമ്പലിൻ്റെ തിരുശേഷിപ്പൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഒരു മൊട്ട് നിൽപ്പുണ്ട് കേട്ടോ. ആമ്പൽ മൊട്ട് നിൽപ്പുണ്ട്. എന്നാ ഭംഗിയാണ്. വെള്ളം പറ്റിയാലെന്താ, നട്ട സുന്ദരിയാണ്. ബ്യൂട്ടിഫുൾ. ഓൺ ചെയ്തിട്ടുണ്ട്. നോക്കി അഡ്ജസ്റ്റ് പിടിക്കേ. ഈ താഴത്തെ പാറ ഞാൻ വെള്ളം കെട്ടണം, മനസ്സിലല്ലേ? അപ്പോഴേ ഒരു വ്യൂ ഉള്ളൂ. ഇതുകൂടെ എടുത്തോളൂ, ഞാൻ പോണ വഴിക്ക്. സംഗതി ചെറിയ പടിയുണ്ട് കേട്ടാ. ഇത് അത്ര ഫാന്റാസ്റ്റിക്. എടുത്താ അടിപൊളി, കുഴപ്പമില്ല. എന്തായാലും വീട് ഓപ്പോ സ്ലിപ്പ് സംഭവം. ഈ ചെരുപ്പേ ഞാൻ പോയിട്ട് കേട്ടോ. ഒന്ന് എന്തായാലും വന്ന സ്ഥിതി കയറി കളയാം. ചെരുപ്പ് സ്ലിപ്പ് തള്ളി, കാലിലും ചളി. ഉഗ്ര കോമഡി എന്ന് പറഞ്ഞാൽ ഉഗ്ര കോമഡി. ഇതൊക്കെ എടുത്തോളി. ഒപ്പോ നല്ല ചളി കേട്ടാ. പാറയില്ല, പാറയുണ്ട്. സ്ലിപ്പ് അപ്പടേ. ഇനി കഴിവണ്ടേ ഇത്? ചെളി എവിടെ പോകും? എവിടെ പോകുന്നറിയാവോ? ഇനി അങ്ങനെ പോകും. ഇതുകൊണ്ട് അവിടെ വെള്ളമുണ്ട്. അയ്യോ ദൈവം വിചാരിച്ച് എന്തായാലും റീലെടുക്കുന്നു. ഇത് സ്റ്റൈലായിരിക്കട്ടെ. കട്ടേ മതി. അപ്പോൾ കൂട്ടുകാരെ, കറക്റ്റായിട്ട് വീണെണീറ്റ് എന്താ ഇവിടെ വെള്ളം ഉള്ളതുകൊണ്ട് കൊള്ളാം. ഇല്ലെങ്കിൽ പണി പാളിയാൻ കേട്ടാ. അയ്യോ ചെളിയൊക്കെ മാറിയിട്ടുണ്ട്. കുറച്ച് ദിവസമായി ചെരുപ്പ് കഴിയണം വിചാരിക്കുക. ഇപ്പോഴും ഇച്ചിരി ദിവസമായിട്ടേ. അയ്യോ വാച്ചൊന്ന് മാറ്റി പിടിക്കാം. എടുക്കണത് അപ്പോൾ സംഗതി വെള്ളത്തിലായി. അതൊരു അനുഗ്രഹമായി. എന്തായി? അനുഗ്രഹമായി. അപ്പോൾ ഈ സാധനത്തിനൊന്ന് ഇവിടെ വെച്ചോട്ടെ. തൽക്കാലം കണ്ണാടി അവിടെ ഇരിക്കട്ടെ. ഇനി കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്യാം. നല്ല ശുദ്ധമായ വെള്ളം കേട്ടോ, അടിപൊളി വെള്ളം. അടിപൊളി. എന്നെ കാണാമോ അതിലേ? അതാ നിങ്ങൾ ബാക്കി ചളിയല്ല. നല്ല കളിയാ ദൈവമേ. തുടച്ചെടുക്കട്ടാ.
അപ്പോൾ കൂട്ടുകാരെ നല്ല സുന്ദരമായിട്ടൊരു വീഴ്ചയൊക്കെ വീണ് നല്ല സ്റ്റൈലായിട്ട് ഒരു അത്യാവശ്യം നല്ല വ്ളോഗാണ്. റീച്ച് കിട്ടണം. ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ട് മിനിമം ഒരു 1 ലക്ഷം വ്യൂവെങ്കിലും ഇല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമാണ്. കാരണം പ്രേക്ഷകരെ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ മീനെണീറ്റ് എന്ന് ബോധം വേണം. അപ്പോൾ സംഗതി വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം നല്ലവണ്ണം ഷെയർ ചെയ്യണേ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ട് കാണാം. ഇതൊക്കെ യാദൃശ്ചികമായി പറ്റുന്ന കോമഡികളാണ്. എന്തായാലും എൻജോയ് ചെയ്ത് നിങ്ങളും എൻജോയ് ചെയ്ത് വിചാരിക്കുന്നു. ഓൾ ദ ബെസ്റ്റ്. വീണ്ടും കാണാം. ബൈ ബൈ.